ഓം നമോ നാരായണായ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. നാരായണീയം ദശക 21 നവവർഷങ്ങളും സപ്തദീപാദികളും. ശ്ലോകം 7. കിം ചോത്തരേഷു കുരുഷു പ്രിയയാധരണ്യ സംസേവിതോ മഹിതമന്ത്രനുതിപ്രഭേദൈഃ ദംഷ്ട്രാഗ്രകൃഷ്ടകനപൃഷ്ടഗിരിഷ്ടവർഷ്മ ത്വം ഭാഗ്യ വിജ്ഞനുദയജ്ഞവരാഹമൂർത്തി. പദം. കിം ച ഉത്തരേഷു കുരുഷു പ്രിയയാ ധരണ്യ സംസേവിത മഹിത മന്ത്രനുതി പ്രഭേദൈഃ ദംഷ്ട്രാ അഗ്ര കൃഷ്ട ഖന പൃഷ്ട ഗരിഷ്ട വർഷ്മാ ത്വം പാഹി വിജ്ഞനുത യജ്ഞ വരാഹ മൂർത്തേ. അർത്ഥം. കൂടാതെ വടക്ക് ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ഗുരുവർഷത്തിൽ പ്രിയതമയായ ഭൂദേവിയാൽ മഹിത മനോഹര മന്ത്രങ്ങളെ കൊണ്ട് സേവിക്കപ്പെടുന്നവനും മേഘമണ്ഡലവുമായി കൂട്ടിയുരുമുന്ന തേറ്റകളോടും വരാഹത്തിൻ്റെ തടിച്ച ശരീരത്തോടും കൂടിയവനുമായി അഭിജ്ഞന്മാരാൽ വാഴ്ത്തപ്പെടുന്ന യജ്ഞസ്വരൂപിയായ വരാഹമൂർത്തി, എന്നെ രക്ഷിക്കണേ. ശ്ലോകം 8. യാമ്യാം ദിശം ഭജതി കിം പുരുഷാഖ്യവർഷേ സംസേവിതോ ഹനുമതാ ദൃഢഭക്തിഭാജ സീതാഭിരാമഭരമാത്മതരൂപശാലി രാമാത്മക പരിലസൻ പരിവാസി വിഷ്ണോ. പദം. യാമ്യാം ദിശം ഭജതി കിം പുരുഷ ആഖ്യവർഷേ സംസേവിത ഹനുമതാ ദൃഢഭക്തിഭാജ സീത അഭിരാമ പരമ അദ്ഭുത രൂപശാലി രാമ ആത്മക പരിലസൻ പരിവാഹി വിഷ്ണോ. അർത്ഥം. ഇളാവൃതത്തിൻ്റെ തെക്കുഭാഗത്ത് ഭജിക്കുന്ന കിംപുരുഷ ഭൂമിയിൽ അടിയുറച്ച ഭക്തനായ ഹനുമാനാൽ സേവിക്കപ്പെടുന്നവനും സീതയെ സംബന്ധിച്ചിടത്തോളം മനോജ്ഞവും അതിശയവുമായ രൂപഭംഗിയോട് കൂടിയവനും ശ്രീരാമമൂർത്തിയായി പരിലസിക്കുന്നവരുമായ വിഷ്ണു, എന്നെ പരിപാലിക്കണമേ. ശ്ലോകം 9. ശ്രീനാരദേന സഖ ഭാരതഖണ്ഡമുഖൈ ത്വം സാഖ്യയോഗനുദിവ്യ സമുപാസ്യമാനഃ ആകൽപകാലമിക സാധുജനാഭിരക്ഷി നാരായണോ നരസഖ പരിപാഹി ഭൂമൻ. പദം. ശ്രീനാരദേന സഹ ഭാരതഖണ്ഡമുഖ്യൈ ത്വം സാഖ്യയോഗനുദിഭിഃ സം ഉപാസ്യമാനഃ ആകൽപകാലം ഇഹ സാധു ജന അഭിരക്ഷി നാരായണ നരസഹ പരിഭാഹി ഭൂമൻ. അർത്ഥം. നാരദ മഹർഷി തുടങ്ങി ഭാരതഭൂവിലെ പ്രശസ്തരായ വ്യക്തികളാൽ സാഖ്യ യോഗ ശാസ്ത്ര തത്വങ്ങളടങ്ങിയ സ്തുതിവചസ്സുകൾ മുഖേന ഉപാസിക്കപ്പെടുന്നവനും കൽപ്പാന്തകാലം വരെ ഇവിടുത്തെ സജ്ജനങ്ങളെ പരിപാലിക്കുന്നവനും നരനും സഖാവായി അവതരിച്ചവനുമായ ഹേ നാരായണ, എന്നെ സംരക്ഷിക്കണമേ. ശ്ലോകം 10. പ്ലാക്ഷേർക്കരൂപമൈശാൽമല ഇന്ദുരൂപം ദീപേ ഭജന്തി കുശനാമിനി വന്യരൂപം ക്രൗഞ്ചേമ്പരൂപമതവായുമയം ച ശാഖേ ത്വാം ബ്രഹ്മരൂപമൈ പുഷ്കരനാംനി ലോകാഃ. പദം. പ്ലാക്ഷേ അർക്കരൂപം ഐ ശാൽമലേ ഇന്ദുരൂപം ദീപേ ഭജന്തി കുശനാമനി വന്യരൂപം ക്രൗഞ്ചേ അംബുരൂപം അഥ വായുമയം ച ശാഖേ ത്വാം ബ്രഹ്മരൂപം അഭി പുഷ്കര നാംനി ലോക. അർത്ഥം. പ്ലക്ഷദ്വീപിൽ സൂര്യരൂപിയായും ശാത്മലിയിൽ ചന്ദ്രസ്വരൂപനായും കുശദ്വീപിൽ അഗ്നിമൂർത്തിയായും ക്രൗഞ്ചത്തിൽ ജലരൂപനായും ശാഖത്തിൽ വായുമയനായും പുഷ്കരത്തിൽ പരബ്രഹ്മാകാരനായും ഭക്തജനങ്ങൾ ഹേ ഭഗവാനെ അങ്ങയെ ഭജിക്കുന്നു. ശ്ലോകം 11. സർവൈ ധ്രുവാദിഭിരുഡു പ്രകരേ ഗൃഹൈച്ച പുച്ഛാദികേശവയവേഷ്വഭികൽപ്പമാനൈഃ ത്വം ചിംശുമാരവപുഷാ മഹതാമുപാസ്യ
സന്ധ്യാസുരുന്തി നരകം മമ സിന്ധുശായിൻ. പദം സർവൈ ധ്രുവാദിഭി ഉടുപ്രകരൈ ഗൃഹൈ ച പുച്ഛ ആദികേഷു അവയവേഷു അഭികൽപമാനൈ ത്വം ശിംശുരമാര വപുഷ മഹതാം ഉപാസ്യഃ സന്ധ്യാസു രുന്തി നരകം മമ സിന്ധുശായിൻ. അർത്ഥം: പാൽക്കടലിൽ പല്ലികൊള്ളുന്ന ഭഗവാനെ, വാൽ മുതലായ അംഗങ്ങളുടെ സ്ഥാനക്രമം അനുസരിച്ച് സങ്കല്പിക്കപ്പെടുന്ന ധ്രുവ നക്ഷത്രം മുതലായ നക്ഷത്രമണ്ഡലത്തോടും സർവഗ്രഹങ്ങളോടും കൂടി സന്ധ്യകളിൽ ശിംശുമാരൻ എന്നു പേരായ മത്സ്യത്തിൻ്റെ ആകൃതിയിൽ ആകാശദേശത്ത് പ്രത്യക്ഷപ്പെടുന്നവനും മഹാത്മാക്കളാൽ ഉപാസിക്കപ്പെടുന്നവനുമായ ഹേ പ്രഭു, അങ്ങ് എൻ്റെ ദുരവസ്ഥ പരിഹരിക്കണമേ. ശ്ലോകം 12. പാതാളമൂലഭുവിശേഷതനും ഭവന്തം ലോകൈകകുണ്ടലവിരാജി സഹർഷ ശീർഷം നീലാംബരം ത്രിതഹലം ഭുജഗാംഗനാഭിർ ജുഷ്ടം ഭജേ ഹരഗദാൻ ഗുരുഗേഹനാഥ. സർവത്ര ഗോവിന്ദ നാമസങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. പദം പാതാള മൂലഭുവി ശേഷധനും ഭവന്തം ലോല ഏക കുണ്ടല വിരാജി സഹർഷ ശീർഷം നീലാംബരം ധൃതഹലം ഭുജഗ അങ്കനാഭിഹി ജുഷ്ടം ഭജേ ഹരഗദാൻ ഗുരുഗേഹനാഥ. അർത്ഥം: ഇളകിയാടുന്ന കുണ്ടലം കൊണ്ട് പ്രശോഭിക്കുന്ന 1000 ശിരസ്സുകളോടെ നീലവസ്ത്രം ധരിച്ച് ഹലായുധവും പിടിച്ച് നാഗവനിതകളാൽ പരിസേവിതനായി അഗാധമായ പാതാളലോകത്തെ സ്ഥിതി ചെയ്യുന്നവനും ആദിശേഷ സ്വരൂപനുമായ അങ്ങയെ ഞാൻ ഭജിക്കുന്നു. ഹേ ഗുരുവായൂർ നാഥ, എൻ്റെ രോഗങ്ങൾ ശമിപ്പിക്കണമേ. സർവത്ര ഗോവിന്ദ നാമസങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.